വാതിലുകൾ തുറക്കുവാൻ താക്കോൽ വേണം. ഈ ലോകത്തുള്ള എല്ലാ വാതിലും തുറക്കുവാൻ താക്കോൽ വേണം. എന്നാൽ ഒരൊറ്റ വാതിൽ തുറക്കുവാൻ മാത്രം താക്കോൽ വേണ്ട. ആ വാതിലിന് പറയുവാൻ ഒരു ചരിത്രമുണ്ട്, ഒരുപാട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ചരിത്രം. അത് തുറക്കുവാൻ വേണ്ടത് മന്ത്രമാണ്, ഗരുഡ പുരാണം ആലപിക്കുമ്പോൾ ഉണ്ടാവുന്ന മന്ത്രം, നാഗമന്ത്രം. ആ വാതിൽ കാണപ്പെടുന്ന സ്ഥലം തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭ സ്വാമിക്ഷേത്രത്തിലാണ്. 5-ാം നൂറ്റാണ്ടിലായിരുന്നു ശ്രീ പത്മനാഭ സ്വാമിക്ഷേത്രത്തിൻ്റെ നിർമ്മാണം തുടങ്ങിയത്. ഇന്ന് നമ്മൾ കാണുന്ന ക്ഷേത്രം ഈ നിലയിലെത്തിച്ചതിൻ്റെ വലിയ പങ്ക് വഹിച്ചത് ശ്രീ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ഒരു വലിയ തീപിടുത്തത്തിന് ശേഷം സംഭവിച്ച വലിയൊരു തകരാറ് മൂലമാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ 2 നിലയിൽ നിന്നും 7 നിലയിലോട്ട് ക്ഷേത്രം ഉയർത്തിക്കെട്ടിയത്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ വർഷം അന്ന് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ശ്രീ ചിത്ര തിരുനാൾ ഒരു കരാറ് വെച്ചു. അതായത് ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പവകാശം രാജകുടുംബത്തിന് തന്നെ ആയിരിക്കണമെന്ന്. അത് രാജകുടുംബത്തിന് അനുകൂലമായി മാറി. വർഷങ്ങൾ ഒരുപാട് കടന്നുപോയി. പറഞ്ഞതുപോലെ എല്ലാ അവകാശങ്ങളും അനുഭവിച്ചു വന്ന രാജകുടുംബത്തിന് 2009 ഒരു തിരിച്ചടിയുണ്ടായി. 2009 ക്ഷേത്രത്തെ ചൊല്ലിപ്പറ്റി ഒരു തർക്കമുണ്ടായി തുടങ്ങി. ആ വിഷയം അങ്ങ് സുപ്രീം കോടതി വരെ എത്തി. ക്ഷേത്രത്തിൻ്റെ അകത്ത് എന്താണെന്ന് അറിയുവാൻ വേണ്ടി സുപ്രീം കോടതി ഒരു കൂട്ടം ആൾക്കാരെ നിയമിച്ച് തിരുവനന്തപുരത്തേക്ക് അയച്ചു. ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറിയ അവർ കാണുന്നത് 6 നിലവറകളായിരുന്നു. അവർ അതിനെ A, B, C, D, E, F എന്ന് പേര് നൽകി. അതിൽ സിയും ഡിയും നിലവറകൾ ഓരോ 6 മാസത്തിൽ ഉത്സവം നടത്തുന്ന സമയങ്ങളിൽ തുറക്കപ്പെടും. അതുകൊണ്ട് അവർ അതിനെ ഒഴിവാക്കി. അവരുടെ അടുത്ത ലക്ഷ്യം A നിലവറയും B നിലവറയുമായിരുന്നു. അങ്ങനെ 2011 അവർക്ക് A നിലവറ തുറക്കുവാനുള്ള അനുമതി ലഭിച്ചു. A നിലവറ തുറന്നപ്പോൾ ആദ്യം ഒരു ഇരുമ്പിൻ്റെ വാതിലും അത് കഴിഞ്ഞ് ഒരു മരത്തിൻ്റെ വാതിലും അവർ തുറന്നു കയറി. അതിനുശേഷം അവർ കണ്ടത് താഴേക്ക് നീളുന്ന ഒരു പടിയായിരുന്നു. ആ പടിയിറങ്ങിപ്പോയപ്പോൾ അവർ കണ്ട കാഴ്ച അവരുടെ കണ്ണുകൾക്ക് പോലും വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഒരുപാട് പെട്ടികളിൽ അവർ ഇതുവരെ സ്വപ്നത്തിൽ പോലും കാണാത്തത്രയും സ്വർണ നാണയങ്ങളും ആഭരണവും വജ്രങ്ങളും അവർ അവിടെ കണ്ടു. 12 ദിവസം കൊണ്ടാണ് അവർ ആ സ്വർണവും വജ്രങ്ങളും പുറത്തു കൊണ്ടുവന്നത്. പുറത്ത് ചുമന്നുകൊണ്ട് പോകുമ്പോൾ പോലും അവർക്കറിയില്ലായിരുന്നു അവർ കൊണ്ടുപോകുന്നത് 120,000 കോടി രൂപയുടെ വിലമതിപ്പുള്ള വസ്തുക്കളായിരുന്നു എന്ന്. അതായത് ഇന്നത്തെ വില ഏകദേശം 4 ലക്ഷം കോടി രൂപ. എല്ലാ വസ്തുക്കളും ചുമന്ന് പുറത്തെത്തിയപ്പോൾ അവരുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരേ ചോദ്യം തന്നെ അലയടിച്ചു. A നിലവറയിൽ നിന്നും ഇത്രയും കിട്ടിയെങ്കിൽ B നിലവറയിൽ എന്തുമാത്രം ഉണ്ടായിരിക്കും? ആ ചോദ്യം അങ്ങ് സുപ്രീം കോടതി വരെ എത്തി. എന്നാൽ രാജകുടുംബം അതിനെ എതിർത്തു നിന്നു. അവർ അത് തുറക്കുവാൻ സമ്മതിക്കാത്തതിൻ്റെ കാരണം ഞെട്ടിക്കുന്നതായിരുന്നു. B നിലവറ തുറന്നാൽ തിരുവനന്തപുരം മുഴുവൻ വെള്ളത്തിൽ മുങ്ങിപ്പോകുമെന്നും തിരുവനന്തപുരം മുഴുവനായി നശിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ സുപ്രീം കോടതി നിയോഗിച്ച ആളുകൾ B നിലവറയിലെത്തി. B നിലവറയിലെത്തിച്ചേരുവാനുള്ള എല്ലാ വാതിലുകളും തുറന്നു കയറി. അവസാനം ഒരു ഇരുമ്പിൻ്റെ വാതിലിൻ്റെ മുമ്പിൽ അവർ എത്തിപ്പെട്ടു. അപ്പോഴാണ് അവർ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ആ ഇരുമ്പ് വാതിലിന് താഴില്ലായിരുന്നു. അത് തുറക്കുവാൻ താക്കോലുമില്ല എന്ന് അവർ തിരിച്ചറിഞ്ഞു. പിന്നീട് എങ്ങനെയാണ് ഈ വാതിൽ തുറക്കുന്നതെന്ന് അവർ ഒരുപാട് അന്വേഷിച്ച് നടന്നപ്പോഴാണ്
ബി നിലവറയുടെ നിഗൂഢമായ രഹസ്യം അവർക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. അവർ ഒടുവിൽ ആ സത്യം അറിഞ്ഞു. നാഗമന്ത്രം ഉപയോഗിച്ച് മാത്രമേ ബി നിലവറയുടെ വാതിൽ തുറക്കുവാനാവൂ എന്ന്. സുപ്രീം കോടതി നിയോഗിച്ച ഒരാളായിരുന്നു ഗോപാൽ സുബ്രഹ്മണ്യം. അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് പ്രകാരം നാഗമന്ത്രം ഉപയോഗിച്ചുകൊണ്ട് 7 തവണ ബി നിലവറ ചരിത്രത്തിൽ തുറന്നിട്ടുണ്ട്. 1881 അവസാനമായി ആ വാതിൽ തുറക്കപ്പെട്ടത്. റിപ്പോർട്ടുകൾ പ്രകാരം 800 ലക്ഷം കോടിയുടെ ആസ്തി ബി നിലവറയിലുണ്ട്. 150 വർഷങ്ങൾ പിന്നിട്ടിട്ടും ആ വാതിൽ തുറക്കുവാൻ ആർക്കും ധൈര്യമുണ്ടായിട്ടില്ല. ഇന്നും തുറക്കപ്പെടാതെ കിടക്കുന്ന നിഗൂഢമായ വാതിൽ.